നിങ്ങളൊരു ഓഫ് റോഡ് പ്രേമിയാണോ? സോഷ്യൽ മീഡിയയിൽ ഇതുവരെ ഫേമസ് ആവാത്തൊരു അടിച്ചാപ്പൊളി ഒരു ഓഫ് റോഡ് കാണിച്ചു തരാ. വെരി നല്ല ഇതാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞ ആ ഓഫ് റോഡ്. ഈ റോഡ് യാഥാർത്ഥ്യമാക്കാൻ പ്രയത്നിച്ച ജനപ്രതിനിധികൾക്കും അതേപോലെ ഉദ്യോഗസ്ഥർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഇത് കാണാൻ വരുന്ന ഓഫ് റോഡിങ് പ്രേമികൾക്ക് പ്രത്യേക ശ്രദ്ധക്ക് ഈ സൈഡിൽ നിന്നും പ്ലാസ്റ്റിക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇട്ടിട്ട് വേസ്റ്റ് ആക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ലൊക്കേഷൻ വരുന്നത് അരീക്കാട്, താനാളൂർ പഞ്ചായത്ത്, അരീക്കാട്. അതെ, ഡോണ്ട് മിസ് ഇറ്റ്.